ഹലോ, കുറച്ച് നല്ല വെറൈറ്റി സൗണ്ട് എഫക്റ്റ് അഥവാ SFX നിങ്ങൾക്ക് നല്ല ട്രൈ ചെയ്യണമെങ്കിൽ പട്ടാ ആപ്പ് എന്ന് പറയുന്നൊരു വെബ്സൈറ്റ് ഉണ്ട്. അതിൻ്റെ അകത്ത് പോയിട്ട് നിങ്ങൾക്ക് നിങ്ങളുടെ കീബോർഡ് വെച്ച് ടൈപ്പ് ചെയ്ത് കഴിഞ്ഞാൽ തന്നെ ഓരോ ഡിഫറെൻറ്റ് സൗണ്ടുകൾ ഉണ്ടാക്കും. ഇതിൻ്റെ കോമ്പിനേഷൻ ഉപയോഗിച്ച് നിങ്ങൾക്ക് മ്യൂസിക് ജനറേറ്റ് ചെയ്യാൻ അല്ലെങ്കിൽ എന്തെങ്കിലും തരത്തിലുള്ള സൗണ്ട് ഡിസൈൻ ചെയ്യണമെങ്കിൽ അല്ലെങ്കിൽ എഡിറ്റിങ്ങിനൊക്കെ ആയിട്ട് വളരെ നല്ല സൗണ്ട് എഫക്റ്റ് കിട്ടും. ഇത് നിങ്ങൾ സ്പേസ് ബാർ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഓരോ പുതിയ മോഡുകളിലേക്കായിട്ട് പോയിട്ട് അങ്ങനെ കുറച്ച് മോഡുകളുണ്ട്. ഓരോന്നിൽ നിങ്ങൾ ഓരോ കീ നിങ്ങളുടെ കീബോർഡിൽ ടൈപ്പ് ചെയ്ത് കഴിഞ്ഞാൽ അതിനനുസരിച്ച് തന്നെ നിങ്ങൾക്ക് ഓരോ നല്ല സൗണ്ടുകൾ കിട്ടുക. അപ്പോൾ തീർച്ചയായിട്ടും ട്രൈ ചെയ്യുന്നൊക്കെ വളരെ യൂണിക്കും അതേപോലെ തന്നെ ഫണ്ണിയും കൂളുമായിട്ടുള്ള ഒരു വെബ്സൈറ്റ് ആണ്. പല സൗണ്ട് ഡിസൈനേഴ്സിനും അതേപോലെ തന്നെ എഡിറ്റേഴ്സിനൊക്കെ യൂസ്ഫുൾ ആവുന്ന ഒരു വെബ്സൈറ്റും കൂടിയാണ്. അപ്പോൾ ഞാൻ സിംപ്ലി ജസ്റ്റ് കമ്പോസ് ചെയ്ത് ഈ ഒരു ട്യൂൺ നിങ്ങൾ കേട്ട് നോക്കുക.